Hi friends, welcome back to Simple Hack. ഇന്ന് നമ്മുടെ ചാനലിൻ്റെ ഫസ്റ്റ് പ്രോഡക്റ്റ് റിവ്യൂ ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ അൺബോക്സിങ് ആൻഡ് റിവ്യൂ ചെയ്യുന്നത് ബ്രദർ എന്ന കമ്പനിയുടെ ജപ്പാൻ മെയ്ഡ് സ്വീയിങ് മെഷീനാണ്. ഈ തയ്യൽ മെഷീൻ്റെ ഫീച്ചേഴ്സ് കണ്ടപ്പോഴാണ് ഞാനിത് റിവ്യൂ ചെയ്യണമെന്ന് തീരുമാനിച്ചത്. സ്റ്റിച്ചിങ്, ബട്ടൺ ഹോളിംഗ്, എംബ്രോയിഡറി, ബട്ടൺ സ്റ്റിച്ചിങ്, ലോക്കിംഗ് ഇതെല്ലാം ഈസി ആയിട്ട് തന്നെ നമുക്കിതിൽ ചെയ്യാൻ സാധിക്കും. ഇതിൽ മെഷീൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് നമ്മൾ സൂചിയിൽ നൂല് കോർക്കുന്നത്. അതും വളരെ ഒരു അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയൊരു മറ്റൊരു ഫീച്ചറാണ്. ഈ തയ്യൽ മെഷീനിൽ വേറെയും ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, അതൊക്കെ നമുക്ക് റിവ്യൂവിൽ കാണാം. നമുക്കെന്നാൽ റിവ്യൂയിലോട്ട് പോകാം. ഓക്കെ, അൺബോക്സിങ്ങിന് മുമ്പ് നമുക്ക് ഈ ബോക്സ് ഒന്ന് വാക്ക് അറൗണ്ട് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ ഇതിൻ്റെ ബ്രാൻഡ് നെയിം എഴുതിയിട്ടുണ്ട്, ബ്രദർ അറ്റ് യുവർ സൈഡ്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇതിൻ്റെ മോഡൽ നമ്പർ എഴുതിയിട്ടുണ്ട്. നമുക്ക് കാണാം FS-50 എന്നുള്ളതാണ്. അതിൻ്റെ താഴത്ത് കമ്പ്യൂട്ടറൈസ്ഡ് സ്വീയിങ് മെഷീൻ, 50 ഇൻബിൽറ്റ് സ്റ്റിച്ച് പാറ്റേൺ, LED ലൈറ്റ്നിങ്, ക്വിക്ക് സെറ്റ് ബോബൻ, ബിൽറ്റിൻ നീഡിൽ ത്രെഡർ, ഇതൊക്കെ ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇതൊരു ജപ്പാൻ മെയ്ഡ് സ്വീയിങ് മെഷീനാണ്. വൺ ഓഫ് ദ ബെസ്റ്റ് ഇൻ വേൾഡാണ്. ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ പ്രൈസ് ഡീറ്റെയിൽസ് ആണുള്ളത്. ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ഓഫർ പ്രൈസിലാണ്. ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 18,350 ആണ്. ഓഫർ പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. ബോക്സിൻ്റെ ബാക്ക് സൈഡിലും കുറച്ച് ഫീച്ചേഴ്സ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫാസ്റ്റ് ബോബൻ വൈൻഡർ, ബോബൻ പെട്ടെന്ന് വൈൻഡ് ചെയ്യാം. പിന്നെ 1 സ്റ്റെപ്പ് ഓട്ടോമാറ്റിക് ബട്ടൺ ഹോളർ, പെട്ടെന്ന് തന്നെ ബട്ടൺ ഹോൾ ഉണ്ടാക്കാം. നല്ല വിസിബിൾ ആയിട്ടുള്ള തന്നെ LCD ഡിസ്പ്ലേ ഉണ്ട്. പിന്നെ ബിൽറ്റിൻ നീഡിൽ ത്രെഡർ, നമുക്ക് നീഡിലിൽ പെട്ടെന്ന് തന്നെ നൂല് കോർക്കാം. പിന്നെ നല്ല കാഴ്ച നൽകുന്ന LED ലൈറ്റ്സ് ഉണ്ട്. ക്വിക്ക് സെറ്റ് ബോബൻ നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്യാം. ഇതിൽ കുറച്ച് ഈസി കൺട്രോൾ ബട്ടൺസ് ഉണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഇതിനകത്ത് ഇൻബിൽറ്റ് ആയിട്ട് 50 സ്റ്റിച്ചിങ് പാറ്റേൺസ് അവൈലബിൾ ആണ്. ഇതിൽ നിന്നാണ് നമ്മൾ ബട്ടൺ ഹോളിനും ലോക്കിനും ഉള്ള ഡിസൈൻ സെലക്ട് ചെയ്യുന്നത്. ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലും മെഷീൻ്റെ പിക്ചർ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഫീച്ചേഴ്സും കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ മറ്റേ സൈഡിൽ പറഞ്ഞു കഴിഞ്ഞതാണ്. നമുക്കതൊന്ന് തുറന്ന് കാണാം. അപ്പം അൺബോക്സിങ്ങിൽ നമുക്ക് ആദ്യം കാണുന്ന ഒരു മാനുവൽ ഇരിപ്പുണ്ട്. ആ മാനുവൽ പിക്ചോറിയൽ പ്രസൻറ്റേഷൻ ഉള്ളതാണ്. ഇതിനകത്ത് എങ്ങനെയാണ് നൂല് ചുറ്റേണ്ടത്, ബോബൻ എങ്ങനെയാണ് കറക്റ്റ് ചെയ്യേണ്ടത്, പെഡൽ എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്, അപ്പോൾ അങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം പിക്ചർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പിക്ചർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കൺഫ്യൂഷനൊന്നും ഇല്ല. വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാം നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. നമുക്ക് പിക്ചേഴ്സ് കണ്ടാൽ മനസ്സിലാകും. നല്ല വ്യക്തമായിട്ട് തന്നെയാണ് പിക്ചറുകൾ കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഓപ്പറേഷൻ മാനുവലാണ് നമ്മുടെ കൈ കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് തന്നെ ഈ മെഷീൻ്റെ എല്ലാ ഫീച്ചറുകളും നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അതൊക്കെ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അടുത്തത് ഇതിൻ്റെ കൂടെ ഉള്ളത് ആക്സിലേറ്ററിങ് പെഡലാണ്. ഈ പെഡൽ കണക്ട് ചെയ്തിട്ടാണ് നമ്മുടെ മെഷീൻ വർക്ക് ചെയ്യുന്നത്. അതായത് പെഡലിൽ ചവിട്ടുമ്പോൾ മെഷീൻ വർക്ക് ചെയ്യും. ഈ പെഡലിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കേബിൾ വന്നിട്ടുണ്ട്. കേബിളിൻ്റെ എഡ്ജിലായിട്ട് ഒരു പിന്നും ഉണ്ട്. ഈ പെഡൽ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് വഴിയേ പറയാം. അടുത്തത് ഇതിൻ്റെ കൂടെ ഉള്ളത് പവർ കേബിളാണ്. ഈ പവർ കേബിൾ നമ്മൾ കറണ്ടിൽ കണക്ട് ചെയ്തിട്ടാണ് നമ്മുടെ മെഷീൻ വർക്ക് ചെയ്യേണ്ടത്. മെയിൻ യൂണിറ്റ് വരുന്നത് ഒരു തെർമോക്കോൾ കേസിനകത്താണ്. അത് അതിനകത്തൊരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ടാണ് അതിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മെഷീൻ പുറത്തെടുത്ത് കഴിഞ്ഞ് കാണാൻ നല്ല ക്യൂട്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ചെറുതാണ്, പക്ഷേ അതിൻ്റെ ഉപയോഗം വളരെ വലുതാണ്. നമുക്ക് അതിൻ്റെ റൈറ്റ് സൈഡിലൊരു റൗണ്ട് നോബ് കാണാം. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് പാറ്റേൺസ് കാണിച്ചിട്ടുണ്ട്. ഒരു ഡിസ്പ്ലേ കാണുന്നുണ്ട്. നമുക്ക് കുറച്ച് സ്വിച്ചസ് കാണാം. അതിൽ സിംഗിൾ സ്റ്റിച്ച്, റിട്ടേൺ ഒക്കെ പോകുന്നത് നമുക്ക് അതിനകത്ത് കാണാം, സ്വിച്ചുകൾ. പിന്നെ അതുകൂടാതെ തന്നെ അതിനകത്ത് കുറച്ച് പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ പിക്ചേഴ്സിൽ നമുക്ക് അതിൻ്റെ ബോബൻ എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്നുള്ളതൊക്കെയാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് അതിൻ്റെ ബ്രാൻഡിങ് കാണാം, ബ്രദർ. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ അത് ഏത് മെയ്ഡാണെന്നുള്ളത്, ജപ്പാൻ മെയ്ഡിൻ്റെ അതിൻ്റെ ഒരു സ്റ്റിക്കറിങ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മെഷീനിൽ തന്നെ അറ്റാച്ച് ആയിട്ടൊരു ടൂൾ ബോക്സ് വരുന്നുണ്ട്. അതൊരു വലിയ ഉപകാരമായിരിക്കും. ഇതിനകത്ത് കുറച്ച് ടൂൾസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് തന്നെ നടക്കും. നമുക്കതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്ത് 3 ബോബൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് നീഡിൽ, അതുപോലെ തന്നെ ഇതിനകത്ത് ബട്ടൺ ഹോൾ ചെയ്യാനുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസുണ്ട്. പിന്നെ പല അളവിലുള്ള പ്രസ് ഫൂട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു സ്ക്രൂ ഡ്രൈവറും ഉണ്ട്. ഒന്ന് തപ്പി നടക്കുന്നുണ്ട്, അറ്റാച്ച്ഡ് ആയതുകൊണ്ട്.
ഈ ടൂൾ ബോക്സ് വളരെ എളുപ്പത്തിൽ തന്നെ ഊരിയെടുക്കാനും അതേപോലെ തന്നെ തിരിച്ച് നമുക്ക് ഇടാനും സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്കിവിടെ ഒരു ലിവർ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ലിവർ ഉപയോഗിച്ചാണ് നമ്മൾ പ്രസ് ഫുട്ട് പൊക്കുന്നതും താഴ്ത്തുന്നതും. ഇവിടെ ഒരു സ്ക്രൂ കാണാൻ നിങ്ങൾക്ക്, നീഡിൽ ടൈറ്റ് ചെയ്യാനുള്ള ഒരു സ്ക്രൂ ആണ്. ഈ സ്ക്രൂ തിരിച്ചാണ് നമ്മൾ നീഡിൽ ഊരുന്നതും ടൈറ്റ് ചെയ്യുന്നതും. നമുക്ക് ഈ മെഷീൻ ഒന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം. അതിനായിട്ട് നമുക്ക് പവർ കേബിൾ കണക്ട് ചെയ്തിട്ട് കറണ്ടിൽ കുത്താം. അതിനുശേഷം നമുക്കൊന്ന് സ്വിച്ച് ഓൺ ചെയ്യാം. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ലൈറ്റ് കത്തുന്നുണ്ട്, വൈറ്റ് LED ലൈറ്റ്. പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് ഡിസ്പ്ലേ കാണാം. ഡിസ്പ്ലേയും ആദ്യം തന്നെ നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. ഇനി ആക്സിലേറ്ററിംഗ് കേബിൾ നമുക്ക് കണക്ട് ചെയ്യാം. മെഷീൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമുക്ക് ആക്സിലേറ്ററിംഗ് കേബിളിൻ്റെ പിന്ന് കണക്ട് ചെയ്യേണ്ടത്. നമ്മുടെ എല്ലാ കമ്പോണൻസും നമ്മൾ മെഷീനിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബോബൻ ഊരി അതിൽ നൂല് ചുറ്റാം. ബോബൻ ഇരിക്കുന്നത് ഇവിടെയാണ്. അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ലിഡിൽ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബോബൻ്റെ കവർ ആദ്യം ഊരി വരും. ആ കവർ മാറ്റിയതിന് ശേഷം നമുക്ക് ബോബൻ സിമ്പിളായിട്ട് ഊരിയെടുക്കാം. ഇതിൻ്റെ ഒരു ഫീച്ചറാണ് ക്വിക്ക് സെറ്റ് ബോബൻ. ബോബൻ നമുക്ക് തിരിച്ചിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബോബൻ തിരിച്ച് കേസിലോട്ട് വെക്കുന്നതിനായിട്ട് നമ്മൾ ബോബൻ എടുത്ത് കേസിൽ വെക്കുക. അതിനുശേഷം നമ്മൾ ഊരിയ കവർ ലെഫ്റ്റ് സൈഡിലെ ഗ്യാപ്പിൽ വെച്ചതിന് ശേഷം റൈറ്റ് സൈഡ് നമ്മൾ താഴത്തോട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ബോബൻ സെറ്റ് ആയിക്കോളും. നമുക്ക് ഈ മെഷീൻ്റെ മറ്റൊരു ഫീച്ചറാണ് ഫാസ്റ്റ് ബോബൻ വൈൻഡർ. അതായത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബോബനിൽ നൂല് ചുറ്റുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ മെഷീൻ്റെ മുകളിലായിട്ട് കുറച്ച് പിക്ചറുകൾ കാണാം. നമുക്ക് എങ്ങനെയാണ് ബോബനിൽ നൂല് ചുറ്റേണ്ടതെന്നാണ് കാണിച്ചിരിക്കുന്നത്. നൂലിടുക. നൂലിട്ടതിന് ശേഷം നമ്മളിപ്പോൾ ഈ ഇതിൽ തന്നെ കാണിച്ചിട്ടുണ്ട്, മെഷീനിൽ തന്നെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട്. അതേപോലെ നൂല് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിൽ കാണിച്ചിരിക്കുന്ന കണക്ക് തന്നെ ചുറ്റിയെടുക്കണം. എന്നിട്ട് അത് നേരെ നമ്മുടെ ബോബൻ എടുക്കുക. ബോബനിൽ ഒരു 4-5 വട്ടം ചുറ്റുക. നല്ലപോലെ ടൈറ്റ് ചെയ്ത് ചുറ്റിയതിന് ശേഷം ആ ബോബൻ നമ്മൾ റൈറ്റ് സൈഡിലോട്ട് പ്രസ് ചെയ്ത് വെക്കാം. നമുക്ക് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫുള്ള് ചുറ്റിക്കോളും. നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട് നൂല് ഓടിപ്പോകുന്നത്. വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഇതിനകത്ത് ബോബൻ വൈൻഡ് ആകുന്നുണ്ട്. മെഷീൻ വർക്ക് ചെയ്യുന്ന സ്പീഡ് കൂട്ടുവാനും കുറയ്ക്കുവാനും ഇതിനകത്ത് സ്വിച്ചുകളുണ്ട്. ഈ സ്വിച്ച് വെച്ച് നമുക്ക് മെഷീൻ്റെ സ്പീഡ് കൂട്ടാം. കൂട്ടുന്നതനുസരിച്ച് നമ്മുടെ വർക്കുകൾ വളരെ ഫാസ്റ്റായിട്ട് തീർക്കുകയും ചെയ്യാം. ഇവിടെ ബോബൻ നമ്മൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഫുള്ള് നമ്മൾ ചുറ്റിക്കഴിഞ്ഞു. അതിനുശേഷം ബോബൻ തിരിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബോബൻ ഈസി ആയിട്ട് നമുക്ക് ഊരിയെടുക്കാം. ഊരിയെടുത്തതിന് ശേഷം നമ്മുടെ മെഷീൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ചെറിയ ബ്ലേഡ് ഉണ്ട്. ആ ബ്ലേഡ് വെച്ച് നമുക്ക് ഈ നൂല് കട്ട് ചെയ്ത് മാറ്റാം. ബോബൻ ഇടുന്ന കേസാണ് നമ്മളിപ്പോൾ അഴിച്ച് കാണിക്കുന്നത്. വളരെ സിമ്പിളാണ്. എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ബോബൻ സ്റ്റക്കായി കഴിഞ്ഞാൽ നമുക്ക് ഈ കേസ് അഴിച്ച് ബോബൻ നമുക്ക് പുറത്തെടുക്കാൻ പറ്റും. കേസ് തിരിച്ചിടുക. വീണ്ടും ഊരിയത് കണക്ക് തന്നെ അതെല്ലാം പ്രസ് ചെയ്ത് അങ്ങോട്ട് ഇട്ടാൽ മതി. വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് ബോബൻ തയ്യൽ മെഷീനിൽ ലോഡ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ബോബൻ്റെ കവർ അത് അഴിക്കണം, നേരത്തെ കാണിച്ച കണക്ക്. അതിനുശേഷം ബോബൻ ഇടുക. ബോബൻ ഇട്ട് കഴിയുമ്പം നമുക്ക് അവിടെ ഒരു ആരോ കാണാം. ആ ആരോയുടെ താഴത്തൂടെ നമ്മൾ നൂലിങ്ങനെ മേളിലോട്ട് എടുക്കണം. എന്നിട്ട് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വലിച്ചെടുക്കണം. വലിച്ചെടുക്കുമ്പോൾ അവിടെ ഒരു ബ്ലേഡ് ഉണ്ട്. ആ ബ്ലേഡ് എത്തുമ്പോൾ നൂല് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും. അതിനുശേഷം ഇത് നമ്മൾ കവർ കൊണ്ട് ക്ലോസ് ചെയ്യാം. പ്രസ് ഫൂട്ട് അഴിക്കാനായിട്ട് അതിൻ്റെ ബാക്കിലെ ക്ലിപ്പിൽ പിടിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രസ് ഫൂട്ട് അഴിഞ്ഞു വരും. അത് കഴിഞ്ഞ് അത് തിരിച്ച് കണക്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ പ്രസ് ഫൂട്ട് വെച്ചതിന് ശേഷം പ്രസ് ഫൂട്ട് താത്തുകയും പൊക്കുകയും ചെയ്യുന്ന ലിവർ ഉണ്ടല്ലോ, അത് ജസ്റ്റ് താത്തിയാൽ മതി. അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്ത് ഫിക്സ് ആയിക്കോളും. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാം പ്രസ് ഫൂട്ട് അഴിച്ചിട്ട് എങ്ങനെയാണ് പ്രസ് ഫൂട്ട് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്. കറക്റ്റ് സെൻറ്ററിൽ വെച്ചതിന് ശേഷം അതിൻ്റെ ആ ലിവർ പിടിച്ച് താഴ്ത്തി കഴിഞ്ഞാൽ പ്രസ് ഫൂട്ട് ഫിക്സ് ആവും. മെഷീൻ്റെ മേളിലായിട്ടൊരു റൊട്ടേറ്റിംഗ് നോബ് കാണാം. അതിനകത്ത് 0, 1, 2, 3 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇത് ശരിക്കും നമ്മൾ ചെയ്യുന്ന സ്റ്റിച്ചിൻ്റെ വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാനാണ്. ഇനി നമുക്ക് സൂചിയിൽ നൂല് കോർക്കാം. അതിനായിട്ട് മെഷീൻ്റെ മേളിൽ കാണുന്ന ആ സ്ലോട്ടിൽ കൂടെ നമ്മൾ നൂല് കറക്കിക്കൊണ്ടുവരിക. അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത്, നൂല് ചുറ്റി എടുക്കേണ്ടത് അതിനകത്ത് പിക്ചർ കാണിച്ചിട്ടുണ്ട്. അതേപോലെ ജസ്റ്റ് കറക്കിയെടുക്കുക. എന്നിട്ട് താഴത്തോട്ട് ആ ഗ്യാപ്പിൽ കൂടെ ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ഇപ്പറേ കൂടെ നേരെ മുകളിലോട്ട് പൊക്കിയെടുക്കുക. നേരെ മുകളിലോട്ട് പൊക്കിയെടുത്ത് അവിടെ ഒരു ലിവറുണ്ട്, ഒരു സ്റ്റീലിൻ്റെ. ആ ലിവറിൽ കൂടെ കണക്ട് ചെയ്ത് താഴത്തോട്ട് വരും. താഴത്തോട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ സൂചിയിലോട്ട് ഇത് കയറ്റുന്നത്. അതാണ് ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതായത് സൂചി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സൂചിയിൽ ഈ നൂല് കോർക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നീഡിലിൻ്റെ പടമുള്ള ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോഴത്തേക്ക് നീഡിലൊന്ന് പൊങ്ങി വരും. നൂല് നീഡിലിൻ്റെ മുന്നിൽ വെച്ചതിന് ശേഷം നീഡിലിൻ്റെ സൈഡിലുള്ള ലിവർ ഒന്ന് താത്തുക. നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് കാണുന്നത് നീഡിലിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ വരുന്ന ലിവർ. ആ ലിവർ താത്താൻ നേരം ഒരു ക്ലിപ്പ് ഫ്രണ്ടിലോട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ നൂല് ഫ്രണ്ടിൽ പിടിച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് അതേപോലെ ലിവർ ഒന്ന് താത്തുക. എന്നിട്ട് ആ ക്ലിപ്പിൻ്റെ ഇടയിലോട്ട് നൂല് വെച്ച് കൊടുക്കുക. അതിനുശേഷം ലിവർ വിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നീഡിലിൻ്റെ ഹോളിൽ കൂടെ നൂല് അപ്പുറത്ത് വരുന്നതായിരിക്കും. സൂചിയിൽ നൂല് കോർക്കുക എന്നുള്ളതാണ് എല്ലാ തയ്ക്കുന്ന ആളുകളുടെയും വെല്ലുവിളി. ഈ മെഷീനിൽ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാം എത്ര സിമ്പിളായിട്ടാണ് നീഡിൽ ത്രെഡ് വന്നതെന്നുള്ളത്. എല്ലാ പ്രായക്കാർക്കും ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇപ്പം നമ്മുടെ മെഷീൻ തയ്ക്കാൻ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് നോക്കാം. ഈ മെഷീനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് ഇതിനകത്ത് ഇൻബിൽട്ടായിട്ട് 50 പാറ്റേൺസ്, സ്റ്റിച്ചിങ് പാറ്റേൺസിനകത്ത് അവൈലബിൾ ആണ്. നമുക്ക് കാണാം 0 to 49, അതായത് 50 പാറ്റേൺസിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഡിസ്പ്ലേയുടെ താഴെ കാണിച്ചിരിക്കുന്ന ഈ 2 ബട്ടണുകൾ വെച്ച് നമുക്ക് ഈ ഡിസൈനുകളെല്ലാം നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. റൈറ്റ് സൈഡിൽ കാണുന്ന ബട്ടൺ സെലക്ട് ചെയ്യുകയാണ് നമുക്ക് 1 2 3 എന്നുള്ള രീതിയിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബട്ടൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 10 20 അങ്ങനെ നമുക്ക് ജമ്പ് ചെയ്ത് 40 വരെ നമുക്ക് പോകാം. റൈറ്റ് സൈഡിലെ 2 ബട്ടണുകൾ നമ്മുടെ ഡിസൈൻ്റെ സൈസ് കൂട്ടുവാനും കുറയ്ക്കുവാനും സഹായിക്കും. ഈ കാണിച്ചിരിക്കുന്ന 3 ബട്ടണുകളിൽ ഒന്ന് നീഡിൽ അലൈൻമെൻറ്റ്, രണ്ടാമത് കാണിച്ചിരിക്കുന്നത് റിട്ടേൺ അടിക്കാനാണ്, മൂന്നാമത് കാണിച്ചിരിക്കുന്നത് നമുക്ക് സിംഗിൾ സ്റ്റിച്ചുകൾ വിടുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കിനി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. പ്രസ് ഫൂട്ട് പൊക്കിയതിന് ശേഷം നമുക്ക് തുണി വെച്ച് കൊടുക്കാം തയ്ക്കാനായിട്ട്. നമുക്കൊന്നൊരു നോർമൽ സ്റ്റിച്ച് പാറ്റേൺ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇതാണെന്നുണ്ടെങ്കിൽ നോർമൽ സ്പീഡിലുമാണ് ഇപ്പോഴിത് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് സ്പീഡ് കൂട്ടി കൊടുക്കുകയും ചെയ്യാം. അതനുസരിച്ച് നമ്മുടെ ജോലി വളരെ പെട്ടെന്ന് തീരുകയും ചെയ്യും. കുറച്ചുകൂടി ഒന്ന് സ്പീഡ് കൂട്ടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. എത്ര പെർഫെക്ഷൻ ഉണ്ടെന്നറിയാമല്ലോ. പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സ്റ്റിച്ചൊക്കെ വളരെ വ്യക്തമാണ്, നോർമൽ സ്റ്റിച്ച്. നമ്മളിവിടെ കുറച്ച് ഡിസൈനുകൾ സെലക്ട് ചെയ്ത് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുകയാണ് നിങ്ങൾക്ക് കാണിക്കാനും. നമുക്ക് ഈ മെഷീൻ്റെ പെർഫോമൻസ്, പെർഫെക്ഷനൊക്കെ എത്രമാത്രം നല്ലതാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യാം. നമുക്ക് ഓരോരോ ഡിസൈൻ സെലക്ട് ചെയ്ത് നമ്മളിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ 3rd അതിൽ അടിച്ചത്. അപ്പോൾ നമുക്ക് ഓരോന്നും നോക്കാം. ഇവിടെ നമ്മൾ കുറച്ചധികം ഡിസൈനുകൾ ഇപ്പം സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് നോക്കാം സ്റ്റിച്ച് ചെയ്ത് എങ്ങനെ ഉണ്ടെന്ന്. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന എല്ലാ പാറ്റേണുകളും വളരെ പെർഫെക്റ്റായിട്ടാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഈ ഫീച്ചേഴ്സും വെച്ചുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും
ബ്രദറിൻ്റെ FS-50 എന്ന് പറയുന്ന മോഡൽ വൺ ഓഫ് ദ ബെസ്റ്റ് സ്വിങ് മെഷീനാണ് എന്നുള്ളത്. ഈ തയ്യൽ മെഷീൻ്റെ റിവ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.